കണ്ടിട്ട് എന്ത് തോന്നുന്നു? പാപം തോന്നുന്നു. പക്ഷേ എന്റെ പേര് കേട്ടാ നിങ്ങൾ കിട്ടുകിട്ടാ വർക്കും. ഓഹോ, എന്താ പേര്? കീലേരി അച്ചു. ആരും മരിച്ചില്ലേ? ഇല്ല. അതെന്ത് പറ്റി? ശരി, ഇപ്രാവശ്യം ഞാൻ ക്ഷമിച്ചിരിക്കുന്നു. പക്ഷേ എനിക്കൊരു കൊട്ടേഷൻ കിട്ടിയിട്ടുണ്ട്. എന്ത് കൊട്ടേഷൻ? പാലമോ കലങ്ങോ? അതൊക്കെ ഞാൻ കുത്തി മലത്ത് പറയാൻ എന്തിനാണ്? ഇതാ കൊട്ടേഷൻ ഒന്നല്ല, ഇതൊരാൾക്കൊരു പണി കൊടുക്കാനാണ്. പണി കൊടുക്കാനാണെങ്കിൽ ഇവിടെ ധർമ്മജനും മനോജും രണ്ടുപേരും ഒരു പണിയും ഇല്ലാതെ നടക്കുവാണ്. ആ പണിയല്ല, ഇത് തീർക്കണ പണിയാണ്. അല്ല, ഈ കടം തീർക്കണ പണിയാണോ? കടം തീർക്കണ പണിയല്ല, ഇതാളെ തീർക്കണ പണിയാണ്. ഇപ്പൊ നമ്മൾ ഇവിടെ വന്നതും തീർക്കാൻ വേണ്ടി തന്നെ. കീരിക്കാടൻ ജോസ്, കീരിക്കാടൻ ജോസ് എന്ന് കേട്ടിട്ടുണ്ടോ? കേട്ടിട്ടുണ്ട്. ഉണ്ടോ? അവൻ കീലേരി അച്ചു എന്ന് കേട്ടാൽ ഒന്നും ഞെട്ടു. അല്ല, ഈ കീരിക്കാടൻ ജോസ് എന്ന് കേട്ടാൽ കീലേരി അച്ചു ഞെട്ടുവോ? ഞെട്ടോന്ന് അറിയില്ല. അതെന്താ അറിയാത്തത്? ഞാനത് ബോധം കെട്ട് വീണെടുക്കല്ലേ. കീലേരിക്കാടൻ ജോസ് കേട്ടപ്പോ എന്ന് വെച്ച് ഞാനൊരു പേടിത്തൊണ്ടനാണ് മനസ്സിലാക്കണ്ട. ഞാൻ തീർക്കാൻ വന്നാൽ തീർത്തിട്ടേ പോകുള്ളൂ. നിങ്ങൾക്കറിയോ, എനിക്ക് ഒരാളെ തീർക്കാൻ വേറൊരാളൊരു കൊട്ടേഷൻ തന്നു. എന്നിട്ട് ഞാൻ അവിടുന്ന് പൈസയും മേടിച്ചിട്ട് ഇയാളെ തീർക്കാൻ വേണ്ടി ചെന്ന് വിവരം പറഞ്ഞപ്പോൾ ഇയാൾ എന്നോട് പറയാണ്, കൊട്ടേഷൻ തന്ന ആളെ പോയി തീർക്ക്, അതിലും ജാസ്തി ആൻ തരാന്ന്. അതൊരു ന്യായമാണെന്ന് മനസ്സിലാക്കി ഞാൻ ഈ പൈസ മേടിച്ച് വീണ്ടും അവിടെ ചെന്ന്. അയാൾ പറഞ്ഞ് അയാളെ തന്നെ പോയി തീർക്കുക, അതിൽ കൂടുതൽ ഞാൻ തരാമെന്നാണ് അയാൾ തന്നു. ഇവിടുന്ന് അങ്ങനെ ഒരു മൂന്നാല് പ്രാവശ്യം പൈസ മേടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും പോയപ്പോൾ ഇതാരും തീർക്കാതെ ഡിലേ വന്നല്ലോ. ഇപ്പം ഒരു പുതിയ കൊട്ടേഷൻ വന്നിരിക്കുക. അതെന്തുവാ? എന്നെ തീർക്കാൻ. അതെന്തിന്? ഇതിന് ഡിലേ വന്നതുകൊണ്ട്. ഈ കത്തി എന്തിനാ ഒരു കൈ പിടിച്ചേക്കുന്നത്? കീലേരി അച്ചു കത്തി ഉറന്ന് എടുത്താൽ പിന്നെ ചോര കണ്ടേ കത്തി അങ്ങോട്ട് പോവും. അപ്പൊ എത്ര നേരം ഈ കത്തി ഉറയെന്ന് ഊരിയിട്ട്? 5 കൊല്ലായി ഈ കത്തി ഉറയെന്ന് ഊരിയിട്ട്, ഇതുവരെ ചോര കാണാൻ പറ്റിയിട്ടില്ല. അങ്ങനെയാണെങ്കിൽ ഏതെങ്കിലും ഒരു അറവുശാലയിൽ പോയി കഴിഞ്ഞാൽ അവിടെ ചോര ഉണ്ടല്ലോ, അത് കണ്ടിട്ട് തിരിച്ചിട്ടൂടെ? പോയി, രണ്ടു മൂന്ന് വട്ടം പോയി, തിരിച്ചു വന്നു. എന്ത് ചോര കണ്ടാൽ ഞാൻ ബോധം കിട്ടുമോ? പക്ഷെ ഇതങ്ങനെയല്ല, തീർക്കാൻ വന്നാൽ അച്ചു തീർത്തിട്ടേ പോകും. കുറെ നേരം ആയല്ലോ ഇങ്ങനെ തീർക്കും തീർക്കും. ആരെ തീർക്കുന്ന കാര്യമായി പറയുന്നു? ഇതാരും തീർക്കണ കാര്യല്ല, ഈ പരിപാടി തീർക്കണ കാര്യാ. അതെന്തിന്? 9 മണിക്കാണ് കോഴിക്കോട്ടേക്കുള്ള ട്രെയിൻ. ഓ, അത് കിട്ടണമെങ്കിൽ ഒരു 8 മണിക്കെങ്കിലും ഇവിടുന്ന് പോകണം. പോകണമെങ്കിൽ 8 മണിക്ക് ഇന്ന് ഇവിടുന്ന് പ്രൊഡ്യൂസേഴ്സ് റെയിൽവേ സ്റ്റേഷനിൽ വേണമെങ്കിൽ ഈ പരിപാടി തീർക്കണം. എനിക്ക് നാളെ കോഴിക്കോട് ഷൂട്ടിംഗ് ഉള്ളതാ. അപ്പൊ അതിന്റെ രണ്ടിലൊന്ന് വിവരം എനിക്കിപ്പോ കറക്റ്റ് കിട്ടണം. അത് കിട്ടിയാലേ അച്ചു കൊടുത്ത് പോകുള്ളൂ, അതിൽ അച്ചു പുറത്ത് വെക്കും. മനസ്സിലായോ? അപ്പൊ അറിയിപ്പിക്കാം. അറിയിപ്പിക്കാം പുറത്തുനിന്നോ?